എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ്. ഇഡ്ഡലി പൊതുവേ നല്ല പോഷക ഗുണമുള്ള ഒന്നാണ്. അതോടൊപ്പം ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് ഞാനിതിനെ ഒന്നുകൂടി പോഷക ഗുണം ഉള്ളതാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഒരു സ്പെഷ്യൽ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും നല്ല പോഷകപ്രദമായിട്ടുള്ള ചട്നിയാണ്. ഇഡ്ഡലി അല്പം മനോഹരിയാക്കിയിട്ടുണ്ട്, ഒന്ന് മേക്ക് ഓവർ ചെയ്ത് സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ എല്ലാവർക്കും കഴിക്കാൻ തോന്നും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയത് നോക്കാം, നമുക്ക് വീഡിയോ കാണാം. ഇപ്പോൾ നമ്മൾ 2 കപ്പ് പച്ചരി കഴുകി എടുത്ത് വെച്ചതാണ്. ഇതിനകത്തേക്ക് കഴുകിയെടുത്ത 1 ടേബിൾ സ്പൂൺ ഉലുവ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇനി കുതിരാനായിട്ട് വെക്കണം. 2 മണിക്കൂറോളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം. ഇനി 1 കപ്പ് ഉഴുന്ന് പരിപ്പാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതും നന്നായി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതും കുതിരാനായിട്ട് വെക്കാം. 2 മണിക്കൂർ തന്നെ അതും വെക്കാം. ഇനി വേണ്ടത് 3/4 കപ്പ് അവിലാണ്. അവിലല്ലെങ്കിൽ ചോറ്, ഇത് ഏതെങ്കിലും ഒന്ന് മതിയാവും. ഇതിപ്പോ 3/4 കപ്പാണ് എടുത്തുള്ളത്. 3/4 കപ്പ് തന്നെ ചോറും. അവില് ഉപയോഗിക്കണില്ലെങ്കിൽ ചോറ് എടുക്കാം. ഇതിപ്പോ കുതിർത്ത് വെക്കണ്ട. അവില് നമ്മൾ നന്നായി കുതിർന്നതിന് ശേഷം അരക്കാൻ നേരത്ത് 10 മിനിറ്റിന് മുമ്പ് മാത്രം അവില് കുതിർത്താൽ മതിയാവും. ഇപ്പോഴേ കുതിർത്ത് വെച്ച് 2 മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ച് അവില് വല്ലാതെ അങ്ങോട്ട് അരിഞ്ഞു പോകും. അപ്പൊ നമ്മൾ അരക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് മാത്രം അവില് വെള്ളത്തിലിട്ടാൽ മതി. ഇപ്പോൾ ഇഡ്ഡലിയിൽ ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയാണ് നമ്മൾ മുളപ്പിച്ചെടുക്കുക എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി 2 മണിക്കൂർ ഇതൊന്ന് കുതിർത്തി വെക്കണം. ആദ്യം തന്നെ അത് രാവിലെ, തലേ ദിവസം രാവിലെ ആയിരിക്കണം നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട ചെറുപയറാണിത്. 2 മണിക്കൂറിന് ശേഷം നമ്മളിത് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. ഇത് നമ്മൾ മുളപ്പിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഒരു അരിപ്പയിലേക്ക് ഇത് മാറ്റി കൊടുക്കണം. അരിപ്പയിൽ ഇരുന്ന് തന്നെ ഇത് മുളച്ച് വരണം. അപ്പോൾ ഇത് നന്നായിട്ട് മൂടി വെക്കാം. ഇതൊരു ഓവർനൈറ്റ് നമ്മളിത് വെച്ചാൽ ഇത് നന്നായിട്ട് കുതിർന്ന് വരുള്ളൂ. ഇതിങ്ങനെ തന്നെ ഇരിക്കണം. അരിപ്പയുടെ ഉള്ളിൽ വെച്ച് തന്നെ മുളച്ച് വരും. നന്നായിട്ട് മൂടി വെക്കണം. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം അരി കുതിർത്തെടുത്തത് അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ഒട്ടും കൂടാൻ പാടില്ല. നമ്മൾ എടുത്ത അരിയുടെ ഒപ്പം തന്നെ വെള്ളം നിൽക്കണം. അരച്ചെടുക്കാം. ഈ ഒരു കട്ടിയിലാണ് നമ്മൾ അരി അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളമൊന്നും അധികം ഇല്ലാണ്ട്. ഇത് ഇനി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇപ്പോൾ കുതിർത്ത് വെച്ച ഉഴുന്നും ഇതുപോലെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ്. ഇഡ്ഡലി ഉണ്ടാക്കുന്ന റെസിപ്പി എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിലും വെള്ളം അധികം ഇല്ലാതെ അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ച ഉഴുന്നും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം അരച്ച് വെച്ച അരിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു കട്ടിയിലാണ് ഇതും അരച്ചിട്ടുള്ളത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഇഡ്ഡലി സോഫ്റ്റ്നെസ്സായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വിശദമായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ ആദ്യം കുതിർത്തി വെച്ചിട്ടുള്ള ഒരു 10 മിനിറ്റ് മുമ്പ് മാത്രം കുതിർത്തി വെച്ച അവിലാണിത്. അതും പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട്, അധികം വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ച ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു കട്ടിയിലാണ് അരച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കണം. നമ്മൾ മിക്സി തന്നെ ഒന്നും കൂടി കുറച്ച് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഇഡ്ഡലി ശരിയാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനിയൊരു ചുരുങ്ങിയതൊരു 10 മണിക്കൂറെങ്കിലും നമ്മളിത് വെച്ചിരിക്കണം. എന്നാലേ നല്ല ഇഡ്ഡലിയായി കിട്ടുള്ളൂ. അപ്പോൾ ഇത് മൂടി വയ്ക്കാം. തലേദിവസം മുളപ്പിക്കാനായി വെച്ച ചെറുപയറാണിത്. നന്നായി മുളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരിപ്പയിൽ ഇട്ട് കൊടുത്തപ്പോൾ നല്ലോണം മുളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഈ ചെറുപയർ മുളപ്പിച്ചത് ഒരു ഗ്രൈൻഡറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിക്കാം. അത് അരഞ്ഞ് കിട്ടുന്ന ഭാഗത്തിന് മാത്രം വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കണം. ചെറുപയർ മുളപ്പിച്ചത് അരച്ചെടുത്തതാണ്. ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ട്, വെള്ളം ഒട്ടും കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഇനി നമ്മൾ അരച്ചു വെച്ച ഇഡ്ഡലി കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം.
തിരക്കാൻ പാകത്തിന് മാത്രം വെള്ളം ചേർത്താൽ മതി. 2 3 ടേബിൾ സ്പൂൺ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇഡ്ഡലി തയ്യാറാക്കാനായി ഇതുപോലുള്ള പാത്രത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇങ്ങനെ വെളിച്ചെണ്ണ കുറച്ച് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ്. സാധാരണ എപ്പോഴും ഒരുപോലെ കഴിക്കുന്നതിൽ നിന്നും ചെറിയൊരു മാറ്റം നമുക്ക് വരുത്താൻ വേണ്ടിയിട്ട്. ഇനി ഇതിനകത്തേക്ക് അല്പം മല്ലിയില ഇട്ട് കൊടുക്കണം. ഒരു ലുക്കൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ പിള്ളേർക്കൊക്കെ കഴിക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. എന്നും ഒരുപോലെ കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പുണ്ടാവും. പ്രത്യേകിച്ച് ഇഡ്ഡലി തയ്യാറാക്കുന്ന ദിവസം ആർക്കും വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. കുട്ടികളൊക്കെ ദോശ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അധികം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഇഡ്ഡലിക്കും ഒരു ഇഷ്ടം തോന്നും. പിന്നെ കുറച്ചും കൂടി കളർഫുൾ ആകും, ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഞാൻ അല്പം മല്ലിയിലയും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എണ്ണ തൂവിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് ഓരോന്നിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. സാധാരണ ഇഡ്ഡലി വേവിച്ചെടുക്കുന്ന പോലെ ആവിയിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഇത്രയും ചേർത്താൽ മതിയാവും. അതുപോലെ തന്നെ എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഇഡ്ഡലി വേവിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് വേവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇഡ്ഡലി വേവുന്ന സമയം കൊണ്ട് നല്ലൊരു ചട്നി തയ്യാറാക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളികേരമൊന്നും ആവശ്യമില്ല. ഒരു 1/4 കപ്പ് പൊട്ടുകടല എടുത്ത് വെച്ചുള്ളത്. പൊട്ടുകടല ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ തന്നെ ചേർത്താൽ മതിയാകും. ചെറുപയർ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. പൊട്ടുകടല 1/4 കപ്പ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊട്ടുകടലയ്ക്ക് പകരം ചെറുപയറായാലും മതിയാകും. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ എടുത്തു വെച്ച ഈ പരിപ്പിന്റെ കൂട്ട് ഒരു ചൂടായ പാനിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. ഇത് നല്ലൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. ഈ പൊട്ടുകടലയുടെ കൂട്ട് നന്നായി ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വേഗം പൊടിഞ്ഞിട്ടാൽ നല്ലതായിരിക്കും. പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഈ പരിപ്പിന്റെ കൂട്ട് നന്നായി പൊടിച്ചു വെച്ചതാണിത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളി ഒരു 5-8 എണ്ണം ചേർത്ത് കൊടുക്കാം. മുളക്, പഴുത്ത മുളകാണ് എടുത്തുള്ളത്. ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത്. അപ്പോൾ പച്ചമുളകായാലും കുഴപ്പമില്ല. ഒരു 3 എണ്ണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അത് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടാൽ മതി. പിന്നെ ക്യാരറ്റ്, ഇതിന്റെ ഒരു ടേസ്റ്റ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ക്യാരറ്റ്, ചെറിയ ക്യാരറ്റ് ഒന്ന് നുറുക്കിയെടുത്തതാണ്, അതും കൂടി ചേർക്കാം. ഇനി ഒരു 1/4 കപ്പ് തൈരും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം, അധികം വെള്ളം വേണ്ട, അല്പമായാലും വെള്ളം ചേർത്ത് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ തൈര് എടുത്ത പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നത്. അധികം വെള്ളം വേണ്ട. അല്പം കട്ടിയുള്ള പരുവത്തിലുള്ള ചട്നിയുണ്ട്. നമുക്കിനി ചട്നി താളിക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കടുക് പൊട്ടിക്കാം. കൊടുക്കാം. ഉണക്കമുളക് ചേർത്ത് ഓഫ് ചെയ്യാം. തയ്യാറാക്കിയ ചട്നി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് താളിച്ചത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പൊ ഇഡ്ഡലി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് കൊണ്ടൊക്കെ കേക്ക് നോക്കുന്ന പോലെ നോക്കാം. അപ്പൊ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പൊ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല വെറൈറ്റി സോഫ്റ്റ് ഇഡ്ഡലി തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ചട്നിയും റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഡ്ഡലി കഴിക്കാത്തവർ പോലും ഇങ്ങനെ ചെയ്താൽ കഴിച്ചു പോകും. അപ്പോൾ അതിനോടൊപ്പം ഞാൻ അല്പം സാമ്പാറും കൂടി കരുതിയിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.